മഴയും കട്ടൻ ചായയും ജോൺസൺ മാഷിൻ്റെ പാട്ടുമെന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ മഴയും ഹോണ്ട CB 200Xും നല്ല അടിപൊളി റോഡും കൂടെ ഓട്ടോഗ്രാഫർ മല്ലു എന്ന ഞാനും. കുറച്ചേറെ കാലത്തിന് ശേഷമാണ് ഒരു റിവ്യൂ വീഡിയോയുമായി യൂട്യൂബിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവതരണ ശൈലിയിലും വിഷ്വലിലും ശബ്ദത്തിലുമെല്ലാം ഏകദേശം ഒരു ചെറിയ പുതുമയൊക്കെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല, എങ്കിലും റോയൽ എൻഫീൽഡും ജാവയും SD-യും സുസുക്കിയും ഒക്കെ കളിക്കുന്ന ഒരു തട്ടകത്തിലേക്ക് ഹോണ്ട അവരുടെ ഒരു എതിരാളിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഹീറോയെ ഞാൻ വിട്ടുപോയതല്ല, പക്ഷേ ചെറുതായിട്ടൊന്ന് മറന്നുപോയതായിരുന്നു. എക്സ്പൾസ് 200 എന്ന് പറയുന്നതാണ് 200cc സെഗ്മെൻറ്റിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു അഡ്വഞ്ചർ ബൈക്ക്. അതിനെ വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെന്നെ പിടിച്ചടിക്കും എന്നെനിക്ക് നല്ല ബോധമുണ്ട്. ഈ വണ്ടി മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ മുതൽ പലർക്കും സംശയമുണ്ട്, ഈ വണ്ടി അഡ്വഞ്ചർ കേപ്പബിൾ ആണോ, ഇത് വാങ്ങിക്കണോ, ഇത് ഹോർനെറ്റിന് കിറ്റ് കയറ്റി വരുന്നൊരു വണ്ടിയല്ലേ, അത്രയ്ക്കൊക്കെ കേപ്പബിലിറ്റി അല്ലേ കാണുകയുള്ളൂ, അത്രയ്ക്ക് പവറുണ്ടോ, അത്രയ്ക്ക് ലോ ആൻഡ് ടോർക്ക് ഉണ്ടോ എന്നൊക്കെയുള്ള സംശയം പലർക്കും ഉണ്ട്. പലരും എന്നോടും അത് ചോദിച്ചിട്ടുണ്ട്. ഈ വണ്ടി ഒന്ന് നേരിട്ട് കാണുമ്പോൾ അങ്ങനെയുള്ളവരുടെ പകുതി സംശയം മാറും. ഈ വണ്ടി ഒന്ന് ഓടിക്കാനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ സംശയവും മാറും. കാരണം ഈ വണ്ടി ഒരു വണ്ടിയാണ്. 1.5 വണ്ടി എന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിൽ ഒരു 1.25 വണ്ടിയെങ്കിലുമാണ് ഇത്. സോ ലെറ്റ്സ് ബിഗിൻ ദ റിവ്യൂ ഫ്രം ദ ഹെഡ്. ഒരു വിൻ പ്രൊട്ടക്ഷൻ വൈസർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പ്രൊട്ടക്ഷൻ ഉണ്ട്, പക്ഷേ വലിയ പ്രൊട്ടക്ഷനൊന്നുമില്ല. പിന്നെ ഹെഡ്ലൈറ്റിലേക്ക് വരുമ്പോൾ ഹോണറ്റിൽ കണ്ടുവരുന്ന സെയിം ഹെഡ്ലൈറ്റ്. ഹോണറ്റിൻ്റെ പാർട്സ് നമുക്ക് പലയിടത്തും കാണാം ഈ വാഹനത്തിൻ്റെ. അതായത് ഈ ഫ്രണ്ട് കിറ്റ് ഒഴിച്ച് ബാക്കി ഏകദേശം 3/4 ഭാഗവും ഇതിൻ്റെ ഹോണറ്റിൻ്റെ പാർട്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറ്റം പറയാൻ പറ്റത്തില്ല, ഹോണ്ടയുടെ എല്ലാ വണ്ടിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഹാൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നക്കിൾ ഗാർഡിൽ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു നക്കിൾ ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. നക്കിൾ ഗാർഡ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ പ്രൊട്ടക്ഷൻ. ഇത് ഒരു ഓഫ് റോഡ് വണ്ടിയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ കൈയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും സാധനമൊക്കെ ഒന്ന് കയ്യിലടിച്ചു കഴിഞ്ഞാൽ കൈയുടെ ഫിംഗേഴ്സിനും അതുപോലെ തന്നെ ക്ലച്ച് ലിവറിനും ഭയങ്കരമായിട്ട് ബ്രേക്ക് ലിവറിനും ആഘാതമേക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഏക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ നക്കിൾ ഗാർഡ്സ് കൊടുത്തിരിക്കുന്നത്. ടാങ്കിൻ്റെ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ 200X എന്നുള്ള ബാഡ്ജിങ് വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്റ്റിക്കേഴ്സ്, വൈറ്റ് ആൻഡ് റെഡ് സ്റ്റിക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ആക്റ്റീവ മുതൽ ആഫ്രിക്കറ്റിന് വരെ ഹോണ്ട പല തരത്തിലുള്ള സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്താണ് വണ്ടി മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്നത്. സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡൻ കളർ USD ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ABSൻ്റെ ബാഡ്ജിങ് കാണാം. ഈ വാഹനം സിംഗിൾ ചാനൽ ABS ആണ്. ഫ്രണ്ടിൽ മാത്രമേ ABS ഉള്ളൂ. ടയേഴ്സിൻ്റെയും ബ്രേക്സിൻ്റെയും കാര്യം നോക്കുകയാണെങ്കിൽ 110/17 R17 ടയേഴ്സ്, അതായത് 17 റേഡിയസ് ഉള്ള ടയേഴ്സാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 276 mm ഫ്രണ്ട് ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ABS അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയെപ്പറ്റി അധികം അറിയത്തില്ലാത്തൊരു സാധാരണക്കാരനാണ്, വണ്ടി ഭ്രാന്തനൊന്നും അല്ല, വണ്ടിയെപ്പറ്റി വലിയ വിവരം ഇല്ലാത്തൊരു സാധാരണക്കാരനാണ് വരുന്നതെങ്കിൽ ഈ വണ്ടി മൊത്തത്തിലൊന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു 600cc അല്ലെങ്കിൽ ഒരു 700cc വാഹനത്തിൻ്റെ അത്രയും തള്ളേണ്ട ഒരു 500cc വാഹനത്തിൻ്റെ ലുക്കെങ്കിലും നമുക്ക് ഈ വാഹനത്തിൽ നിന്ന് കിട്ടും നേരിട്ട് കാണുമ്പോൾ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ എസ്പെഷ്യലി ആ കിറ്റ് കയറ്റി കഴിഞ്ഞപ്പോൾ ഹോണറ്റിൻ്റെ ലുക്കൊന്നുമല്ല, ഇതൊരു 500Xൻ്റെ ലുക്ക്, ആ ഒരു ലുക്കിലേക്കാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ആക്ച്വലി 500X ഈ വാഹനം കഴിഞ്ഞിട്ടിറക്കിയ വണ്ടിയാണ്. ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ എൻജിൻ പാർട്സ് നൗ. ഇതൊരു 184.4cc BS6 4 സ്ട്രോക്ക് എഞ്ചിനാണ് വരുന്നത്. ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് 16.99 PS അറ്റ് 8500 RPM ആണ്. 16.99 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 17 PS. പിന്നെ ടോർക്ക് 16.1 Nm 6000 RPMൽ കിട്ടുന്നുണ്ട്. മിഡ് റേഞ്ചിന് വേണ്ടിയിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നൊരു വണ്ടിയാണിത്. എഞ്ചിൻ ഓയിൽ കൂൾഡ് ഒന്നുമല്ല, എയർ കൂൾഡ് ആണ്. പിന്നെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് വരുന്നത്. പിന്നെ ഞെട്ടിക്കുന്നൊരു കാര്യമുള്ളത് ഈ വാഹനത്തിൻ്റെ മൈലേജാണ്. 57 kmpl ആണ് പറയുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ഗിയർ ലിവർ നമുക്ക് കാണാൻ പറ്റും. ഗിയർ ലിവറും ഫുഡ് റെസ്റ്റും ഒക്കെ അടിപൊളിയായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഫുഡ് റെസ്റ്റിലെ റബ്ബർ ഗ്രിപ്പ് കൊടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായതിനെ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓഫ് റോഡ് വണ്ടിയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. അതുകൊണ്ട് ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങി നിന്ന് ഈ വണ്ടിയുടെ ഫുൾ വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ലുക്കാണ് ഈ വണ്ടി. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല നൈസ് ലുക്കാണ്. എസ്പെഷ്യലി ഈ ഒരു കളറും പിന്നെ ഒരു റെഡ് കളറുണ്ട്, അതും സിൽവർ വലിയ ലുക്കായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 കളേഴ്സാണ് നിലവിൽ ഈ വണ്ടിക്കുള്ളത്: സിൽവർ, ബ്ലാക്ക്, റെഡ്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് സ്റ്റിക്കറുകളും വാരി വിതറിയിട്ടുണ്ട്. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സൈലൻസർ പൈപ്പിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അതിനു മുമ്പേ വേണം നമുക്ക് ടയറിൻ്റെ ഭാഗം ഒന്ന് നോക്കിയിട്ട് വരാം. 140, 70, 17 സെക്ഷൻ ടയേഴ്സാണ് ബാക്കിൽ കിടക്കുന്നത്. 220 mm റിയർ ഡിസ്കും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്നൊരു ബ്രേക്കിംഗ് പെർഫോമൻസും ഉണ്ട്. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ വെറൈറ്റി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഹോണറ്റിനെ അതുപോലെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ ബാക്കിൽ കൊടുത്തിരിക്കുന്ന മഡ് ഫ്ലാപ്പ് വളരെയധികം ഉപകാരപ്രദമാണ്, പ്രത്യേകിച്ച് ഓഫ് റോഡ് ടെറൈൻസിലൊക്കെ പോകുമ്പോൾ. പിന്നെ ടെയിൽ ലൈറ്റൊക്കെ ഒന്നും പറയാനില്ല, ഹോണറ്റ് തന്നെ. ഇൻഡിക്കേറ്റേഴ്സ് LED കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നൈസായിട്ട് സ്ലീക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബജാജ് KTM ലുക്കൊക്കെ കൊണ്ടുവരാനായിട്ട്, അതായത് ഇൻഡിക്കേറ്റേഴ്സിൽ മാത്രം അവർ ശ്രമിച്ചിട്ടുണ്ട്. ഫിറ്റ് ആൻഡ് ഫിനിഷിൻ്റെ ഒക്കെ ക്വാളിറ്റി അടിപൊളിയാണ്. ഹോണ്ടയുടെ കാര്യത്തിൽ പിന്നെ നമുക്ക് പറയാനില്ല, ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. പഴയ ഹോണറ്റിൽ ആ ടാങ്കിൻ്റെ നടുക്കത്തെ ഭാഗം നരച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ, പിന്നെ ഡിയോ ഇടയ്ക്കിടയ്ക്ക് നരയ്ക്കുന്നു എന്നുള്ളതൊന്നുമല്ലാതെ
വേറെ ക്വാളിറ്റിയിൽ ഇഷ്യൂസൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി സീറ്റാണ്. അത്യാവശ്യം കുഷനിങ് ഉള്ള, എന്നാൽ വലിയ കുഷനിങ് ഇല്ലാത്ത, അത്യാവശ്യം ഇരിക്കാൻ കംഫർട്ടുള്ളൊരു സീറ്റ്. പിന്നെ ബാക്കിലൊരു BMW GSലൊക്കെ കണ്ടുവരുന്ന പോലെ ഒരു കാരിയർ കൊടുത്താൽ അടിപൊളിയാവുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി കൊടുത്തിട്ടില്ല. അത് ആഫ്റ്റർ മാർക്കറ്റ് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ അടിപൊളി ലുക്കായിരിക്കും. പിന്നെ ടാങ്ക് ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ ഹോണറ്റ് കൊടുത്തിരിക്കുന്ന അതേ നരയ്ക്കുന്ന സാധനം കൊടുത്തിട്ടുണ്ട്. ഈ പോയിരിക്കുന്ന സാധനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കുറേ കഴിയുമ്പോൾ മര്യാദയ്ക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് നരച്ചു പോകും. ഇനി നമുക്ക് വണ്ടി എടുത്ത് റോഡിലോട്ടൊന്ന് ഓടിച്ച് നോക്കാം. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ വലിയ വെയിറ്റൊന്നും തോന്നുന്നില്ല. ഈസിലി ഇങ്ങനെ നമുക്ക് ഫ്ലിക്ക് ചെയ്ത് കളിക്കാവുന്നൊരു വണ്ടിയാണിത്. വലിയ വെയിറ്റൊന്നുമില്ല. പറയുന്ന പോലെ നല്ലൊരു ഇരിപ്പ്, നല്ല കംഫോർട്ടാണ്. വണ്ടിയിൽ ഫുള്ള് വെള്ളമാണ്. ഫുള്ള് ഡിജിറ്റലായിട്ടുള്ളൊരു സ്പീഡോമീറ്ററാണ് വണ്ടിയിൽ വരുന്നത്. ഈ വൈസർ കൊള്ളാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ വൈസർ വരുന്നുണ്ട്. പിന്നെ സൈഡ് മിറേഴ്സ് ഡിയോയിൽ തൊട്ട് കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന, അതായത് യൂണിക്കോണിലും പിന്നെ ഇതിൻ്റെ സിബ്ലിംഗ് ആയിട്ടുള്ള ഹോണറ്റിലൊക്കെ കണ്ടുവന്നിരിക്കുന്ന സെയിം സൈഡ് മിറേഴ്സ്, അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള സൈഡ് മിറേഴ്സാണ്. ഇപ്പോൾ ജാപ്പനീസ് വണ്ടി ഏതെടുത്താലും ഇങ്ങനെയൊക്കെയാണ്. പല പാർട്സും അവർ റീയൂസ് ചെയ്യും അവരുടെ പല വണ്ടിയിലും. ക്ലച്ച് ലൈറ്റാണ്, ക്ലച്ച് നല്ല ലൈറ്റാണ്. ബ്രേക്ക് ലിവറും അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല, നല്ല ബ്രേക്കിങ്ങും ഉണ്ട്. പിന്നെ നമുക്കൊന്ന് എടുത്ത് ഓടിച്ച് നോക്കാം. നല്ല അത്യാവശ്യം ഒരു ആവറേജ് സൗണ്ടൊക്കെയാണ് ഈ വണ്ടിയിൽ നിന്ന് വരുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞൊരു റോഡാണ്. ഈ റോഡിൽ കൂടെ നമുക്ക് നൈസായിട്ട് വണ്ടി ഒന്ന് ഓടിച്ചിട്ട് തിരിച്ചു വരാം. കൊള്ളാം, അത്യാവശ്യം കൊള്ളാവുന്നൊരു പെർഫോമൻസ് തന്നെയാണ് ഈ വാഹനം തരുന്നത്. സസ്പെൻഷൻ സ്മൂത്താണ്. അപ്പോൾ ധാരാളം വീട്ടിലോട്ടുള്ള വഴിയാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ പോയിട്ട് തിരിച്ചുകൊണ്ട് നമുക്ക് പോകാം. വണ്ടി ഹാൻഡിൽ ചെയ്യാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ തിരിക്കുമ്പോൾ എത്ര ഈസി ആയിട്ടാണ് ഞാൻ തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. എൻ്റെ സസ്പെൻഷൻ ഒരു രക്ഷയില്ല, പൊടിയാണ്. ചെറിയ ഓഫ് റോഡിലൊക്കെ ഈ വണ്ടിക്ക് പുതില്ല. കൊള്ളാം, നൈസാണ്. ഈ വഴിക്ക് പോയി നോക്കാം. ആരുടെയെങ്കിലും വീട്ടിൽ ചെന്ന് കയറാതിരുന്ന ബാക്കി. വഴിയൊക്കെ ഉണ്ടോ എന്ന്. അത്യാവശ്യം കൊള്ളാവുന്ന ചെറിയൊരു ഓഫ് റോഡാണ്. ഓഫ് റോഡൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ഗട്ടറുള്ളൊരു വഴി. ബാക്കിയുള്ളവർക്ക് ഇതൊക്കെ ഓഫ് റോഡ്, നമുക്കിത് സാധാ വഴി. മൺ റോഡിലേക്ക് വാഹനം ഇറക്കിയിരിക്കുകയാണ്. അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ഹാൻഡ്ലിംഗ് ഉണ്ട് ഈ വാഹനത്തിന്, നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടുത്തമില്ല, പക്ഷേ അങ്ങ് പോവുക. നല്ല രീതിയിൽ നമുക്ക് സ്റ്റെബിലിറ്റി ഉണ്ട് ഈ വാഹനത്തിന്. നല്ല കോൺഫിഡൻസ് തരുന്നൊരു വാഹനമാണ്. അത്യാവശ്യം നന്നായിട്ട് എക്സ്പ്ലോസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ടൈപ്പ് ഒരു മൈൽഡ് കണ്ടീഷൻ. വലിയ കണ്ടീഷനിൽ എനിക്ക് ഇതുവരെ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എണീറ്റ് നിന്നൊക്കെ ഓടിക്കാൻ നല്ല കോൺഫിഡൻസ് ആണ് ഈ വാഹനം. സോ ചെളിയും മഴയൊക്കെ ഈ വാഹനത്തിൻ്റെ പുല്ലാണെന്ന് ഞാൻ തെളിയിച്ചിരിക്കുക. നമ്മളെന്തായാലും കറക്റ്റ് ക്ലൈമറ്റിലാണ് ഈ വാഹനം എടുത്തത്. അത്യാവശ്യം മഴ, അത്യാവശ്യം സ്ലഷി ആയിട്ടുള്ള കണ്ടീഷൻ, വലിയ സ്ലഷല്ല, ഒരു മൈൽഡ് സെറ്റപ്പ്. അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന റോഡും കിട്ടി. എങ്ങോട്ടാണോ അതുകൊണ്ട് ആരാണ്ടോ വീട്ടിലെത്തി. നമുക്ക് നൈസായിട്ട് തിരിച്ചു പോയേക്കാം, ഇല്ലെങ്കിൽ ഇനി അവിടുന്ന് പട്ടിയുടെ കടികളോ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ടേണിങ് റേഡിയസ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയല്ല നോക്കേണ്ടത്, എന്നാലും അത്യാവശ്യം കൊള്ളാവുന്നൊരു വഴിയിൽ, ചെറിയൊരു വഴിയിൽ ഒറ്റയടിക്ക് ഓടിച്ച് തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇനി നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ CB200X എന്തുകൊണ്ട് വാങ്ങിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോണ്ടയാണ്, വിറ്റാ വില കിട്ടും. പിന്നെ എന്തുകൊണ്ട് വാങ്ങിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കംഫോർട്ടുണ്ട്, നല്ല ബിഗ് ബൈക്ക് ഫീലുണ്ട്. പിന്നെ ബാക്കി കോമ്പറ്റീറ്റേഴ്സുമായിട്ട് കിടപിടിച്ച് നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു റൈഡൊക്കെ സമ്മാനിക്കുന്നുണ്ട് ഈ വണ്ടി. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. വരിക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഈ വാഹനം ഓടിച്ച് നോക്കുക. വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
അപ്പോൾ ഈ വാഹനം ഓടിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാതെ കണ്ണും പൂട്ടി നിങ്ങൾ വാങ്ങിക്കുമെന്ന് എനിക്കറിയാം. ഇത് വന്ന് കാണുക, നോക്കുക. ഇതിനെ ഇഗ്നോർ ചെയ്ത് കളയേണ്ട ഒരു വാഹനമല്ല ഇത്. ഇത് അത്യാവശ്യം കൊള്ളാവുന്ന അടിപൊളി ഒരു ഇതാണ്. അപ്പം ഇതിനെ ഒന്ന് പരിഗണിക്കുക. എല്ലാ വണ്ടി ഭ്രാന്തന്മാരോടും അത്രേ പറയാം. അമ്മച്ചി അയ്യോ, സോ റിവ്യൂ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആരണ്ടൊക്കെ ഓട്ടോയൊക്കെ ഇട്ട് കൂടി നിൽപ്പുണ്ട്. എന്താണ് സംഭവം എന്നറിയത്തില്ല. നമുക്ക് നമ്മുടെ പാട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും ഈ ചാനലിലൂടെ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക. മനസ്സിൽ വെച്ചാൽ പോരാ, സബ്സ്ക്രൈബ് ചെയ്തങ്ങ് വെക്കുക. സോ വീണ്ടും അടുത്തൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നത് വരെ ദിസ് ഈസ് ഓട്ടോഗ്രാഫർ മല്ലു സൈനിങ് ഓഫ്.